ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ച് ചെയ്യാതെ സാരി വെച്ച് നമുക്ക് ഒരു ഫുൾ ഫ്ലെയേർഡ് ആയിട്ടുള്ള ഒരു പ്ലീറ്റഡ് സ്കേർട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. കൈൻഡ് ഓഫ് പോളിസ്റ്റർ മെറ്റീരിയലിലുള്ള സാരിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ അമ്മയുടെ ഒരു 30 വർഷമെങ്കിലും പഴക്കമുള്ള ഒരു സാരിയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ഡാമേജൊക്കെ അതിന് പറ്റിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യാതെ തന്നെ സാരി വെച്ചിട്ട് നമുക്ക് ഒത്തിരി ഡ്രസ് സ്റ്റൈൽസ് ചെയ്യാൻ പറ്റും. അപ്പം അതിലേറ്റവും ബേസിക് ആയിട്ടുള്ള ഒരെണ്ണമാണ് ഈ പ്ലീറ്റഡ് സ്കേർട്ട്. നല്ലൊരു ടോപ്പൊക്കെ ഇട്ട് നമുക്കിത് സ്റ്റൈൽ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ ഇതും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഹാഫ് സാരിയും ചെയ്യുന്നത്. അപ്പം അതിൻ്റെയും അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് സ്റ്റെപ്പാണിത്. അപ്പം ഞാൻ സാരി ഫുള്ളായിട്ട് പ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാനെൻ്റെ റൈറ്റ് സൈഡിൽ നിന്നാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ മുന്താണി ഒഴിവാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി അധികം ഫ്ലയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ മുന്താണി അവിടെ വെച്ചത്. അപ്പം കൃത്യമായൊരു അകലത്തിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് പിടിച്ച് അത് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യുക. അപ്പം ടക്കിൻ ചെയ്യുമ്പോൾ നമ്മളത് വൃത്തിയായിട്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തിയും വയറൊക്കെ ഇങ്ങനെ ഊർത്ത് നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് നല്ല വൃത്തിയായിട്ട് ഉള്ളിലേക്ക് കയറ്റി വെക്കണം. അവിടെ ഇവിടെ ഒന്നും ചുളിഞ്ഞ് നിൽക്കാനൊന്നും പാടില്ല. അപ്പം ഫ്രണ്ട് കൃത്യമായിട്ടൊരു അകലത്തിൽ വന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബാക്ക് ഫുള്ള് അങ്ങോട്ട് എത്താൻ ഇത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അകലത്തിലിട്ടിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഫ്രണ്ട് ചെയ്യാൻ എളുപ്പമാണ്, അപ്പോൾ അത്രയ്ക്ക് എളുപ്പം ഉണ്ടാവില്ലേ ബാക്ക് ചെയ്യാൻ. ഫുൾ പ്ലീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്കിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിററ് നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റോണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി പ്രയാസമായിരിക്കും ബാക്ക് ചെയ്യാൻ. അപ്പം നമ്മുടെ സ്കേർട്ടിൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഫിനിഷായി. അപ്പം ഇനി നമുക്കൊരു വേസ്റ്റ് ബെൽറ്റ് ഇട്ട് ഇതിൻ്റെ സ്റ്റൈൽ ചെയ്യാം. അത് ഒരു വേസ്റ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സാരി വെച്ച് സ്റ്റൈൽ ചെയ്യുമ്പോൾ ഒരു വേസ്റ്റ് ബെൽറ്റ് യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും കുറച്ചും കൂടിയും കാണാൻ ഭംഗി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, ലവ് യു ഓൾ, താങ്ക് യു സോ മച്ച്.